ഹായ് ഗൈസ്, ടെക് പക്ക ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത് ഷയോമിയുടെ മൂന്ന് പ്രൊഡക്ട്സുകളെ കുറിച്ചാണ്. അതിലൊന്നാമത് ഷയോമിയുടെ അടുത്ത ഫ്ലാഗ്ഷിപ്പ് ഫോണായ MI 7 ആണ്. ഈ വരുന്ന ജൂൺ മാസത്തിലാണ് ഈ ഫോൺ ഇറങ്ങുന്നത്. ഒരു ഹൈ എൻഡ് ഫോണിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഷയോമി ഫോണിൽ. 18:9 ആസ്പെക്ട് റേഷ്യോയിലുള്ള ഒരു ഫുൾ HD+ ഡിസ്പ്ലേ ആണ് ഈ ഫോണുള്ളത്. പിന്നെ ഈ ഫോണിൻ്റെ ആകർഷിക്കുന്ന ഒരു കാര്യം ഇതിന് ബെസലില്ല എന്നതാണ്. ക്യാമറയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ 16 MP ബാക്ക് ക്യാമറയും 8 MP സെൽഫി ക്യാമറയുമാണ് ഉള്ളത്. ഈ സ്മാർട്ട് ഫോണിൽ സ്നാപ്ഡ്രാഗണിൻ്റെ പുതിയ ചിപ്സെറ്റായ Snapdragon 845 ആണ് യൂസ് ചെയ്യുന്നത്. ഈ ഫോണിനെ ആകർഷിക്കുന്ന മറ്റൊരു കാര്യമാണ് സ്റ്റോറേജ്. 180 GB ഇൻറ്റേൽ മെമ്മറിയും 8 GB റാമും ഈ ഫോണിനുണ്ട്. ഷയോമി ഫോണുകളുടെ ഒരു പ്രത്യേകത എന്നാൽ അതിൻ്റെ ബാറ്ററി ലൈഫാണ്. ഈ ഫോണിലുള്ളത് 4450 mAh ബാറ്ററിയാണ്. ഇത്രയും വലിയ ബാറ്ററി ഇതിലുള്ളത് കൊണ്ട് നല്ല ബാറ്ററി ബാക്കപ്പ് നൽകുന്നു. അടുത്തതായി ഷയോമിയുടെ പുതിയൊരു സ്മാർട്ട് ഫോണിനെ കുറിച്ചാണ് പറയുന്നത്. ഇതൊരു ഗെയിമിംഗ് സ്മാർട്ട് ഫോണാണ്. അതായത് വളരെ മികച്ച ഗെയിമുകൾ ഈ ഫോണിൽ അനായാസം കൈകാര്യം ചെയ്യാമെന്ന് കമ്പനി ആവശ്യപ്പെടുന്നു. 5.99 inch ഫുൾ HD+ ഡിസ്പ്ലേ, 18:9 ആസ്പെക്ട് റേഷ്യോ, Snapdragon 845 പ്രൊസസർ, ഡ്യുവൽ റിയർ ക്യാമറ, 4000 mAh ബാറ്ററി തുടങ്ങിയ ഫീച്ചർ ഈ ഫോണിലുണ്ട്. ഈ ഫോണിൻ്റെ മറ്റൊരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ ലിക്വിഡ് കൂളിംഗ് സിസ്റ്റമാണ്. ഇത് വളരെ ഫലപ്രദമായി ഫോണിൻ്റെ താപനില നിയന്ത്രിക്കും. 31,000 രൂപയ്ക്ക് 6 GB റാമും 64 GB ഇൻറ്റൽ മെമ്മറിയും, പിന്നെ 16,000 രൂപയ്ക്ക് 8 GB റാമും 128 ഇൻറ്റൽ മെമ്മറിയും ലഭിക്കുന്നു. ഈ സ്മാർട്ട് ഫോൺ പോളാർ നൈറ്റ് സ്കൈ ഗ്രേ കളറിൽ ലഭിക്കുന്നു. ഈ ഫോൺ ഇപ്പോൾ ചൈനയിൽ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. ഇന്ത്യയിൽ വളരെ അടുത്ത് തന്നെ ലഭ്യമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ അടുത്തായിട്ട് ഷയോമി റിലീസ് ചെയ്ത മറ്റൊരു പ്രൊഡക്റ്റാണ് ഷയോമിയുടെ ഗെയിമിംഗ് ലാപ്ടോപ്പ്. ഈ ലാപ്ടോപ്പ് Windows 10 OS ലാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഇൻ്റലിൻ്റെ 7th generation ചിപ്സെറ്റാണ്. NVIDIA GeForce ഗ്രാഫിക്സ് കാർഡും ഇതിലുണ്ട്. 16 GB റാം, 256 GB SSD, 1 TB ഹാർഡ് ഡിസ്ക് ഇതിൽ ലഭ്യമാണ്. ഇതിലുള്ള മറ്റൊരു പ്രത്യേകതയാണ് കളേഴ്സ് മാറ്റാൻ പറ്റുന്ന കീബോർഡ്. ലാപ്ടോപ്പിൻ്റെ ചൂട് കുറയ്ക്കാൻ വേണ്ടി വളരെ വലിയ കൂളിംഗ് പൈപ്പും കൂളിംഗ് ഫാനും ഇതിൽ ഉണ്ട്. അതുമൂലം ഇതിൻ്റെ താപനില വളരെയധികം കുറയ്ക്കാൻ പറ്റുമെന്ന് ഷയോമി അവകാശപ്പെടുന്നു. ഇതിൽ 3 USB A പോർട്ടാണ് ഉള്ളത്. പിന്നെ കൂടാതെ ഒരു ഇഥർനെറ്റ് പോർട്ടും ഉണ്ട്. 8 GB റാം മോഡലിന് 60,000 രൂപയും, അതുപോലെ തന്നെ 16 GB റാമുള്ള മോഡലിന് ഏകദേശം 85,000 രൂപയുമാണ് ഉള്ളത്. ഇതും ഇന്ത്യയിൽ ലഭ്യമല്ല. അടുത്ത് തന്നെ ഇത് ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.